ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മധുമോഹനൻ. വടക്കേക്കര റാവുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു ചെറിയ കാര്യമാണ്. എല്ലാവരും ചോദിക്കും, കാന്താരിമുളക് എങ്ങനെയാണ് നമ്മൾ നട്ടു വളർത്തിയെടുക്കുന്നത്? അപ്പോൾ ഇതാണ് കാന്താരിമുളക്, പഴുത്ത കാന്താരിമുളക്. ഈ കാന്താരി ചെടിയിൽ നിന്നും ഞാൻ ശേഖരിച്ചതാണ്. അപ്പോൾ ഈ കാന്താരിമുളക് നട്ടാൽ കിളിക്കുമോ? പലരുടെയും ഒരു സംശയമാണ്. സാധാരണഗതിയിൽ കാന്താരിമുളക് നട്ട് വളർത്തുക എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും കിളിച്ച് നിൽക്കുന്നത് കൊണ്ടുപോയി പിഴുത് നട്ട് അതിനെ പരിപാലിക്കുക എന്നുള്ളൊരു സംവിധാനമാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ല, നമ്മൾ വറ്റലുമുളക് നട്ട് അരിയിട്ട് നട്ട് വളർത്തി അതിനെ പറിച്ച് നടുന്നത് പോലെ കാന്താരിമുളകിനെ നട്ട് വളർത്തിയെടുക്കാൻ കഴിയുമോ, കാന്താരിമുളകിൻ്റെ വിത്തെടുത്ത് നമുക്ക് ചെയ്യാൻ കഴിയുമോ എന്ന് പല രീതിയിലുള്ള കമൻറ്റുകൾ, അഭിപ്രായങ്ങൾ, ചോദ്യങ്ങളുണ്ടായി. അപ്പം ശരിയായ രീതിയിൽ നമുക്ക് കാന്താരിമുളകിൻ്റെ അരി പാകി കിളിർപ്പിച്ച് നമുക്ക് അതിനെ തയ്യാക്കിയെടുത്ത് നമുക്ക് പല ഭാഗങ്ങളിലായിട്ട് നട്ടു വളർത്താൻ കഴിയുമോ എന്നുള്ളതാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ കാന്താരിമുളക്, ഈ ചെറിയ കാന്താരിമുളകിൻ്റെ, ചെറിയ കാന്താരിയാണെങ്കിലും ഇത് എരിവല്പം കൂടുതലാണ് കേട്ടോ. കാന്താരി ചെറുത് മതി, എരിവ് ഭയങ്കരമായ കൊല്ലിയാണ്. എരിവ് കൊല്ലി, ചക്കരക്കൊല്ലി എന്ന് പറയുന്നത് പോലെ എരിവ് കൊല്ലിയാണ്. അപ്പോൾ ഈ മുളക് നമുക്ക് ഇത് ഈ കൂടുതൽ വളങ്ങളൊന്നും കൊടുക്കാത്തത് കൊണ്ടാണ് ഒരുപാട് വലിപ്പമാവാതെ നിൽക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഇച്ചിരി ചാണകമോ ചാമ്പലോ ഒക്കെ ഇട്ട് കൊടുക്കാമെന്നുണ്ടെങ്കിൽ മുട്ടൻ കാന്താരിമുളക് ആകുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഈ എടുത്തു കൊണ്ടുവന്ന കാന്താരിമുളകിൻ്റെ അരികൾ നമുക്കൊന്ന് ശേഖരിക്കാം. അത് നമ്മൾ ഇത് പൊട്ടിച്ചിട്ട് ഇതിനകത്തുനിന്ന്, പഴുത്ത കാന്താരിയുടെ അരിയാണ് എടുക്കാൻ നല്ലത്. അതിൽ നല്ല മുഴുപ്പുള്ള അരികൾ നോക്കി, എല്ലാം ഒരുപോലെ ആവണമെന്നില്ല. നമ്മളിത് പൊളിച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് അരികൾ വരും, അതിൽ നല്ല മുഴുപ്പുള്ള അരികൾ കിട്ടും. ആ മുഴുപ്പുള്ള അരികളാണ് നമ്മൾ നടേണ്ടത്. കാന്താരി എടുക്കുമ്പോഴേ പൊട്ടിക്കുമ്പോഴും ഒക്കെ സൂക്ഷിക്കണം. അത്യാവശ്യത്തിൽ നമ്മുടെ മൂക്കിലെങ്ങാനും ഒരു കൊതുകു എല്ലാം വന്നിരുന്നാൽ നമ്മളറിയാതെ ഒന്ന് തൂക്കുവോ തുടയ്ക്കുകയോ അല്ല കണ്ണിൽ ഒന്ന് തൂക്കുവോ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അത് പണി കിട്ടും. നമ്മൾ കാന്താരി ഇഷ്ടംപോലെ കഴിക്കാറുണ്ടെങ്കിലും കാന്താരിയുടെ അരി നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഉറുമ്പ് കടിച്ചാൽ പോലും ദേഹത്ത് വെച്ച് തൂത്താൽ നമുക്ക് എരിവ് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് വിത്തുകളെ എടുക്കുന്നുള്ളൂ, ഇത്രയും വിത്തുകളെ എടുക്കുന്നുള്ളൂ. ഇതെല്ലാം നല്ല വിളഞ്ഞ വിത്തുകളാണ്, അതുകൊണ്ട് ഒരുപാട് വിത്തുകളൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഈ വിത്തുകൾ നമ്മൾ ഒരു ചിരട്ടയിലാണ് പാകുന്നത്. നമ്മൾ വലിയ ബക്കറ്റിലും അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലൊന്നും പാകുന്നില്ല, ഒരു ചിരട്ടയിൽ, ഒരു കണ്ണൻ ചിരട്ട, കിഴുത്തയുള്ള ഒരു കണ്ണൻ ചിരട്ടയിലാണ് എടുക്കുന്നത്. അതിൽ കുറച്ച് ചകിരിച്ചോറ്, അതിനടിയിൽ വെള്ളം വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ചകിരിച്ചോറ് അതിനടിയിൽ മാത്രം വയ്ക്കുന്നു. എന്നിട്ട് അതിന് മേളിൽ നമ്മളധികം കല്ലല്ലാത്ത മണ്ണ്, ഒരുപാട് കല്ലില്ലാത്ത മണ്ണ്, ഇളം പൂഴി എന്ന് പറയാം, വെറും പൂഴിയല്ല ഇളം പൂഴി. അപ്പോൾ ഈ പൂഴി മാത്രമേ നമ്മളിപ്പോൾ ഇതിനകത്തിരുന്നുള്ളൂ. അപ്പോൾ നമ്മളിതിനകത്ത് കുറച്ച് മണ്ണ് നിറച്ചു, അടിയിൽ ചകിരിച്ചോറിട്ട് മണ്ണ് നിറച്ചു. ഇനി നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നത്, ഇനി ഇതിനകത്ത് നമുക്ക് വിത്ത് ഇതിനകത്ത് പൂഴ്ത്തി വയ്ക്കുക. അത് പല ഭാഗങ്ങളിലായിട്ട്, ഈ എല്ലാ വിത്തുകളും ഒന്നും കിളിക്കത്തില്ല. അതിൽ നല്ല ഉണങ്ങിയ, നല്ല വിളഞ്ഞ വിത്തുകൾ അത് കിളിക്കും. എല്ലാ വിത്തുകളും കിളിക്കത്തില്ല, എങ്കിലും നമ്മൾ ഒരുപാട് വിത്തുകൾ കൊടുക്കുക. ഇതിൽ എത്ര വിത്ത് കിളിക്കും എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. നമ്മൾ വിത്തുകളെല്ലാം ഇതിനകത്ത് പാകി പിടിപ്പിച്ചു. കുറച്ച് വിത്തുകൾ ഇട്ട് എത്ര എണ്ണം കിളിക്കുമെന്ന് നമുക്കറിയണമല്ലോ. ഇനി അതിന് മേലോട്ട് ഒരു കുറച്ച് മണ്ണും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക. ആ വിത്തൊന്ന് മറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള മണ്ണ് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനെ ഒന്ന് നനച്ച് കൊടുക്കുക. സ്പ്രേയർ വെച്ച് നനയ്ക്കാമെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇപ്പോൾ സ്പ്രേയർ ഒന്നും വേണ്ട, നമ്മുടെ വിത്തുകൾ താന്നു പോകാത്ത രീതിയിൽ നമുക്ക് പതുക്കെ കൈകൊണ്ട് പതിയെ വെള്ളം കൊടുത്താൽ. സ്പ്രേയറൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പും നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നവരാണല്ലോ. അപ്പോൾ സ്പ്രേയർ വേണോ നിർബന്ധമൊന്നുമില്ല. ഈ ചിരട്ടയിൽ പാകിയിരിക്കുന്ന തൈ നമ്മളൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇത് കിളിക്കുമോ ഇല്ലയോ നമുക്ക് നോക്കാമല്ലോ. നമുക്ക് ദിവസം നനയ്ക്കണം, നനയ്ക്കാൻ നേരത്ത് നമുക്ക് ആ എന്തെങ്കിലും വെച്ച് മറയ്ക്കുന്ന എടുത്ത് മാറ്റിയിട്ട് നമുക്ക് വെള്ളം കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഹാർഡ് ബോർഡിൻ്റെ ഒരു കഷ്ണമാണ് അവിടെ മറയായിട്ട് വെക്കുന്നത്. അപ്പം അധികം വെയിലടിക്കത്തില്ല, നമുക്ക് വെള്ളം നനയ്ക്കാൻ നേരത്ത് മാത്രം എടുത്ത് മാറ്റിയാൽ മതി, അതിന് വായു സഞ്ചാരവും കിട്ടും. നമ്മളൊരു ചലഞ്ച് ചെയ്തിരുന്നു, കാന്താരി പാകി കിളിപ്പിച്ച് നമുക്ക് പുതിയ തൈകൾ എടുത്ത് നടാൻ പറ്റുമോ എന്ന്.
നമുക്കൊരു സംശയമുണ്ട്, പലരും പറയുന്നു അങ്ങനെ ഒരു പക്ഷേ അങ്ങനെ ചെയ്യാൻ കഴിയത്തില്ല എന്ന്. എങ്കിലും നമ്മൾ കാന്താരി മുളകിൻ്റെ അരി എടുത്ത് പാകിപ്പം ഏതാണ്ട് 10-15 ദിവസം കഴിഞ്ഞു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് കിളിർത്തിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷെ അത് നിങ്ങളെ കാട്ടുക എന്നുള്ള ഒരു മഹത്തായ കാര്യം കൂടെ എനിക്ക് ബാക്കിയായിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആ തൈ എടുത്ത് നോക്കാം. അത് കാന്താരി മുളക് തന്നെയാണോ കിളിച്ച് നിൽക്കുന്നത്, അത് എങ്ങനെയാണ് കിളിർത്തത് എന്ന് നമുക്ക് നോക്കാം. കാന്താരി മുളകിൻ്റെ തൈകൾ നമ്മൾ വെച്ച ആ ചിരട്ടയിൽ ദേ കിളിർത്ത് റെഡിയായി നിൽക്കുന്നു. ഇതിപ്പം 5-6 ഇതിനകത്ത് കിളിച്ചിട്ടുണ്ട്. അടുത്തത് കിളിച്ചു വരുന്നതേ ഉള്ളൂ. ഇതാ ചെറുതൊക്കെ കിളിച്ചു വരുന്നതേ ഉള്ളൂ. വളരെ മുകുളങ്ങൾ വരുന്നതുണ്ട്, ചിലത് കിളിക്കുന്നതേ ഉള്ളൂ. അപ്പം കാന്താരി മുളക് കിളിച്ചു വരാൻ സമയം കൂടുതൽ എടുക്കും എന്നുള്ളൊരു പ്രത്യേകത കൂടി നമുക്കിതിനകത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതേസമയത്ത് നമ്മൾ പച്ചമുളക് നടുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കിളിച്ചു വരും. കാന്താരി മുളക് അത്ര പെട്ടെന്ന് കിളിച്ചു വരത്തില്ല, അത് വളരെ സാവധാനം മാത്രമേ കിളിച്ചു വരൂ. അതുകൊണ്ടാണ് കാന്താരി മുളക് പാകിയാൽ കിളിക്കത്തില്ല എന്നുള്ളൊരു അഭിപ്രായം സ്വാഭാവികമായിട്ടും ആൾക്കാർ പറയുന്നത്. പക്ഷേ ഇപ്പോഴും കിളിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിനകത്ത് കിടക്കുന്ന അരികൾ ഇപ്പോൾ കിളിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോഴിന്നാണ്ട് ഇവിടെ ഒരു തൈ കിളിച്ച് കയറി വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ആ അരിയാണ് അതിന് മേളിൽ കാണുന്നത്, അതിൻ്റെ താഴേന്ന് നാമ്പ് കയറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് കാന്താരി മുളകിൻ്റെ തൈകൾ നമുക്ക് പാകിയെടുത്ത് അതിനെ പുതിയ പുതിയ തൈകളായി നമ്മുടെ പുരയിടത്തിൽ നട്ടു വളർത്താം. അപ്പോഴേ നമ്മുടെ തൊടിയിൽ ആവശ്യമില്ലാതെ കിടക്കുന്ന സ്ഥലത്ത് നമ്മൾ ഇതുപോലെ കുറച്ച് കാന്താരി മുളകിൻ്റെ തൈ നട്ടു വളർത്തിയാൽ അതുകൊണ്ട് നമ്മുടെ ഉപയോഗവും നടക്കും. അധികമായിട്ടുണ്ടെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. നമ്മൾ കൂടുതൽ കാര്യങ്ങളൊന്നും വളമായിട്ട് കൊടുക്കേണ്ട ആവശ്യവുമില്ല. നമുക്ക് ഇഷ്ടം പോലെ കാന്താരി മുളക് പറിച്ച് നമുക്ക് ഉപയോഗിക്കുകയും പണത്തിന് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ അയൽവക്കക്കാർക്കെങ്കിലും നമുക്ക് കുറച്ച് കൊടുക്കുകയെങ്കിലൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് കാന്താരി മുളക് കിളിപ്പിച്ചെടുക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നതിന് വേണ്ടി നല്ല നിർദ്ദേശങ്ങൾ കമൻ്റായി കമൻ്റ് ബോക്സിൽ നിങ്ങൾ ഇട്ട് തരിക. അതുപോലെ ഞങ്ങളുടെ ബെൽ ബട്ടൺ അമർത്തുക പുതിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.